പേടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? പേടിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തേക്ക് തൊട്ടായിട്ട് നല്ല വഴിക്കലുണ്ട്. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നിൽക്കുന്നത് ചീയപ്പാറ വാട്ടർ പാർക്കിലാണ്. ഇതിൻ്റെ ബാക്കി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ചീയപ്പാറ വാട്ടർ പാർക്കിലാണ്. അപ്പോൾ നമ്മളിന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിൽ പോയി നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിൽ മുകളിൽ വശത്ത് പോയി എന്നുള്ള അതിമനോഹരമായിട്ടുള്ള വ്യൂസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് കാണാൻ പോയാലോ? ഓക്കെ. ചീയപ്പാറയിൽ നിന്ന് വന്ന വഴിയാണ് ഇതേ ആ സൈഡിലോട്ട് കാണുന്നത്. ആ വഴി നേരെ മൂന്നാർ ഭാഗത്ത് നമ്മൾ തന്നെ വഴിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കോതമംഗലം എറണാകുളം ഭാഗത്ത് നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ 6 മൈലിലാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടോ, ഇവിടുന്ന് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ടോ, ഈ വഴി നേരെ ഇങ്ങനെ മുകളിലോട്ട് പോയാലാണ് നമ്മൾ ആ ചീയപ്പാറ വാട്ടർ ഫാൾസിൻ്റെ മുകളിലേക്ക് പോകുക. അപ്പോൾ നമുക്ക് ഈ വഴിയിലൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ചീയപ്പാറയിൽ നിന്ന് 6 മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. 6 മൈലിൽ നമ്മൾ അടിമാലി ഭാഗത്ത് വരുമ്പോൾ റൈറ്റ് കഴിഞ്ഞാണ് വഴി കയറി വന്നത്. പിന്നെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ വഴിയുണ്ടോ, താഴേക്കുള്ള ഈ വഴിയാണ് നമ്മുടെ മാമലക്കണ്ടം എന്നാ പറഞ്ഞാൽ ജംഗിൾ സഫാരിയൊക്കെ പോകുന്ന വഴി കേട്ടോ. ഈ കുരിശൊക്കെ ഇരിക്കണതിൻ്റെ അതിലൂടെ. പിന്നെ നമുക്കിപ്പോൾ പോകേണ്ടതെന്ന് വെച്ചാൽ ചീയപ്പാറയുടെ മുകളിൽ വെച്ച് നോക്കി നേരെ സ്ട്രേറ്റ് വഴിയുണ്ടോ, ഈ സ്ട്രേറ്റ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾ ചെല്ലാൻ ഉദ്ദേശിച്ച ആ സ്ഥലത്ത് ചെല്ലും. അപ്പോൾ ഈ വഴിയാണ് നേരെ തന്നെ പോകണം കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോകരുത്. ആ ചീയപ്പാറ വാട്ടർ ഫാൾസിൻ്റെ മുകളിലേക്ക് അല്ലെങ്കിൽ ഈ വഴിക്ക് പോകണം. അപ്പോൾ നേരെ ഉണ്ടോ, അവിടെ ഒത്തിരി ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിക്ക് നമ്മൾ നേരെ വരിക. അതെ, നേരെ തന്നെ ഈ വഴിക്ക് അങ്ങോട്ട് പോവുക. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോതമംഗലം കുട്ടമ്പുഴ പോയിങ്ങോട്ട് റൂട്ടാണ്. നമുക്ക് നേരെ വഴിക്കാണ് പോകേണ്ടത്. ഓക്കെ. നമ്മൾ 6 മൈലിൽ നിന്ന് വന്ന വഴിയാണ് കേട്ടോ. ഈ വഴിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേ ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ ഇതിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഇരുമ്പാലം ഭാഗത്തേക്കാണ് വഴിയാണ്. അപ്പോൾ നമ്മളിത് ഈ വഴിക്കാണ് പോകാൻ പോകുന്നത് കേട്ടോ. ഹായ്, ഇവിടെ എല്ലാ ദിവസവും അങ്ങനെ തിരക്കുണ്ടോ? ചീപ്പാറ താഴെ ഈ വെള്ളച്ചാട്ടം താഴെ ഇങ്ങനെയല്ലേ? ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളെ കണ്ടുല്ലോ. പിന്നെ ഞായറാഴ്ച ദിവസമല്ലേ? നമ്മുടെ ഈ പൈനാപ്പിൾ, മാങ്ങ ഇതൊക്കെ ഇങ്ങനെ കച്ചവടം ഉണ്ടോ അവിടെ? ആണോ? അതെ, ഉപ്പിലിട്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാം പരീക്ഷണമാണ് സാധനം എടുത്ത് വെച്ച്. അതിലൊക്കെ മേടിക്കണ്ടോ? അപ്പോൾ നമ്മുടെ ചീയപ്പാറ വാട്ടർ ഫാൾസിൻ്റെ ടോപ്പിലാട്ടോ അതെ ഈ കട. ഈ കടയുടെ അതെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഇവിടെ വന്ന് ഉപ്പിലിട്ട കുറേ സാധനങ്ങൾ, പൈനാപ്പിൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ചേച്ചിയും ചേട്ടനാണ് ഇവിടെ കട നടത്തുന്നത്. നാട്ടുകാർ തന്നെയാണ്. നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവിടെ സാധനങ്ങളൊക്കെ മേടിക്കുക. ഇവിടെ അത്യാവശ്യം തന്നെ എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ ചേട്ടൻ്റെ കടയിൽ നിന്ന് പൈനാപ്പിൾ നല്ല സ്പൈസി ആയിട്ട് മുളകൊക്കെ ഇട്ട് മേടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനം കേട്ടോ, നല്ല സ്മെല്ലൊക്കെയാണ്. നല്ല ഫ്രഷ് കേട്ടോ, പഴയൊന്നും അല്ലാതെ നല്ല ഫ്രഷ് സാധനമാണ്. ഉണ്ടോ, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി. കരിക്കൊക്കെ ഉണ്ട് കേട്ടോ കടയിൽ. കരിക്ക്, വെള്ളം, ഇവിടെ ഉള്ളിലോട്ട് വയ്ക്കുക എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊരു പറക്ക് വെക്കുന്നുള്ളൂ. ഇപ്പോൾ ഇന്ന് തിരക്കായതുകൊണ്ട് തലയിലെടുത്ത് വെക്കുന്നുള്ളൂ. ആ ദിവസങ്ങളിലാണ് ഇവിടെ തിരക്കുള്ളൂ. കരിക്ക് അവിടെ കിടക്കുന്നുണ്ട്, താഴെയുണ്ട്. അപ്പോൾ നമുക്ക് ഹലോ എന്ത് സാധനം ഇവിടെ കിട്ടും കേട്ടോ. ഈ വഴിക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ആണ് നമ്മൾ ചീയപ്പാറ വാട്ടർ ഫാൾസിൻ്റെ മുകൾ വശം. ചെറിയൊരു ചെക്ക് ഡാം പോലെ ഇവിടെ തടയണയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തടയണയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ഇതിലൂടെ വരുന്നുണ്ട് കാണാൻ വേണ്ടി. തൊട്ട് മുകളിൽ നിന്ന് നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റോഡിലൂടെ വണ്ടി NH-ലൂടെ വണ്ടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉണ്ട്, ചെറിയൊരു ചെക്ക് ഡാമാണ് കേട്ടോ. തടയണ പോലെ കെട്ടിയേക്കണതാണ്. ഈ വെള്ളം ഇങ്ങനെ താഴെട്ടാണ് വാട്ടർ ഫാൾസിലേക്ക് പോകുന്നത്. താഴെ കുഴപ്പമില്ല, നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് വരെ പോയി നിന്ന് കാണുകയും ആസ്വദിക്കുകയും ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി സംഭവമൊക്കെ കേട്ടോ എന്തായാലും ഇവിടെ കണ്ടോ. നല്ല രസമാണ്, നല്ല വൈബാണ് കാണാനൊക്കെ. സൂപ്പർ അടിപൊളി കണ്ടോ. നമ്മൾ വണ്ടി മുകളിൽ നിർത്തിയേക്കാണ് കേട്ടോ. അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ നടന്നു തന്നെ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അവിടെ കുളിക്കാനുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ലേഡീസും ജെൻസും എല്ലാവരും നല്ല ചാടി കുളിച്ച് അർമാദിച്ച് നടക്കുന്ന സ്ഥലം കേട്ടോ. കണ്ടോ, ഇവിടെ നിന്നാണ് ചീയപ്പാറയുടെ മുകളിൽ വെച്ച് കണ്ട ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് ചാടി കുളിച്ച് അർമാദിക്കുന്നു.
വാ ഞാൻ അവിടെ നോക്കിയപ്പോൾ പേടിച്ചു. ഇതാണ് ചീയപ്പാറ ഉത്സവ സ്ഥലങ്ങളോ. നമ്മൾ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ മുകൾ വശത്ത് എത്തിയിരിക്കുകയാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ കുളിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട്. ഡേഞ്ചറസ് ആണ്, എന്നാലും നമ്മൾ സേഫ്റ്റിയൊക്കെ കീപ്പ് ചെയ്തിരിക്കണം. പിന്നെ നമ്മുടെ കൂടെ എന്നാ ഊട്ടിയിൽ നിന്ന് ഒരു അതിഥി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരുടെ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ? Hi all. This is definitely a must-go place, and after a very long work stress, I'm really enjoying the place. You guys must try it. നല്ലൊരു സ്ഥലമാണ്. ഇഷ്ടപ്പെട്ടു? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും വന്നാൽ ഇഷ്ടപ്പെടും, ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മൾ താഴെ എൻഎച്ചിലൂടെ പോകുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് നോക്കി വെള്ളച്ചാട്ടം കാണാറുള്ളൂ. പക്ഷേ നമ്മളതിന് മേളിൽ വരാനുള്ള സൗകര്യമൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെച്ച് വരിക, കാണുക. അപ്പോൾ ഇവിടുത്തെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവന്നല്ലോ. എവിടെയുള്ള ആണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ? ഇപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആലോ. ഇപ്പൊ ഞായറാഴ്ചയാണ് കൂടുതൽ ആൾക്കാർ. ഞായറാഴ്ച ഹോളിഡേസ് ആണ് കൂടുതൽ ആൾക്കാർ വരാറ്. ഇവിടെ ഇപ്പൊ 2-3 ഹോം സ്റ്റേ. ഇതുപോലെ അങ്ങനെ പേടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? പേടിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തേക്ക് തൊട്ടായിട്ട് നല്ല വഴിക്കലുണ്ട്. ഓക്കെ ഓക്കെ. ഓൾറെഡി ഗസ്റ്റുകൾ വരുന്നതാണെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് ഇറക്കാറില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ കുറച്ച് കല്ലൊക്കെ ഇട്ട് നിൽക്കില്ലേ? അവിടെ നിർത്തുന്നത്. ഓക്കെ ഓക്കെ. അധികം പിന്നെ മഴയുള്ള സമയത്ത് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ ഇവിടെ ഗസ്റ്റുകൾ ഇറക്കാറില്ല. കാരണം മഴയത്ത് മഴവെള്ളം കൂടുതലായിട്ട് കുത്തി വലിച്ച് വരുന്നുണ്ട്. കുളിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യം ഉണ്ടല്ലേ? കുളിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാം ഉണ്ട്. ഇത് തൊട്ട് മണ്ടയിൽ തന്നെ വേറെ ചെറിയൊരു കുത്തുന്നുണ്ട്, തലമാങ്കുത്ത്. അവിടെ ഇതുപോലെ തന്നെയാണ് ഇങ്ങനെ വെള്ളം കുത്തി കൊടുക്കുന്ന ഏരിയയാണ്. അവിടെ ഇപ്പോൾ അധികം കുളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഒരു ഗസ്റ്റ് ആണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. കുളിക്കാൻ പറ്റുന്ന സ്പോട്ടിൽ. ഓക്കെ താങ്ക് യു. ഓക്കെ. അപ്പോൾ നമ്മുടെ ചീയപ്പാറയിലെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളും ഡ്രോൺ ഷോട്ടുകളും എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ടു. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നമ്മുടെ ചീയപ്പാറയിൽ നിന്നുള്ള ഈ അതിമനോഹരമുള്ള കാഴ്ചകളൊക്കെ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇനി വരും. അതിനുമുമ്പ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.